ഗംഗാതടത്തിൽ നിന്ന് ഒരു നരേന്ദ്രൻ രാജ്യം ഭരിക്കാൻ തുടങ്ങിയപ്പോൾ ആ നരേന്ദ്രൻ ലോകത്തിന്റെ ശക്തിയായി ഭാരതത്തെ ഉയർത്തിക്കാണിയപ്പോൾ ഇന്ന് ഇന്ദ്രപ്രസ്ഥവും അതോടൊപ്പം തന്നെ കാശി വിശ്വനാഥന്റെ വാരാണസിയും ശ്രീരാമചന്ദ്രന്റെ അയോധ്യാപുരിയും ഒക്കെ ലോകത്തിന്റെ തലസ്ഥാനങ്ങളായി മാറിയിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ ഇനിയുമുണ്ട് ഒരുപാട് തലമുറകൾ സംഘമെന്ന ആദർശത്തിലൂടെ ലോകത്തെ നയിക്കാൻ മത്സരം ആരംഭിക്കുന്നു. അന്തിമമായ പോരാട്ടം ആരാധക കൂട്ടങ്ങളെ കയ്യിലെടുത്തുകൊണ്ട് രണ്ട് നിലകളിലും പ്രബലമാവുകയാണ്. പ്രഗത്ഭരായ പോരാളികൾ തന്നെയാണ് മാറ്റുരയ്ക്കുന്നത്. കളിക്കളത്തിലേക്ക് എത്തിയ നമോ ഫ്രണ്ട്സ് കാഞ്ഞങ്ങാട് വേണ്ടി ഉറക്കപ്പെടുത്ത മല്ലപറയിലേക്ക് മെല്ലെ മെല്ലെ ചാഞ്ഞ് ചാഞ്ഞ് അഴകാർന്ന മികവാർന്ന മത്സരത്തിന്റെ അനന്തര സുന്ദരമായ വേളകളിലേക്ക് മാന്യ കപ്പവലി പ്രേമികൾക്ക് മാസ്മരികതയുടെ താളബോധം പകർന്നു നൽകിക്കൊണ്ട് മണ്ണിനും വിണ്ണിനുമിടയിൽ കിരീടവും ചെങ്കോലുമില്ലാത്ത താരനിരകൾ ചാഞ്ഞമർന്നൊന്ന് ചെറിഞ്ഞു വന്നു. ഛത്രപതി കാഞ്ഞങ്ങാട് ഛത്രപതിക്ക് വേണ്ടി കൊസാപ്പി വെപ്പാറയാണ്. ഛത്രപതി കാഞ്ഞങ്ങാട് കൊസാപ്പി നിങ്ങളൊരുക്കിയ കൊത്തകൊത്തലങ്ങളൊക്കെ തകർത്ത് തരിപ്പണമാക്കി വിജയത്തിന്റെ സോപാന കിരീടത്തിലേക്ക് ഞങ്ങൾ വരുന്നുണ്ട്. ഫ്രണ്ട്സ് പുണ്ണ തളർത്തി തകർത്തുകളയാ. അതാണ് തന്ത്രം, അതാണ് തന്ത്രം. ഛത്രപതി കാഞ്ഞങ്ങാട് തളർത്തി തകർത്തു കളയുന്ന പോരാട്ടം. ആ തന്ത്രങ്ങൾക്കൊക്കെയും തകർത്തു കളയാനാവാത്ത ഞങ്ങൾക്ക് കൂട്ടിനുള്ളത്. തുനിഞ്ഞിറങ്ങിയ തുലാമഴ പോലും കുറച്ചു പോകും ഛത്രപതിക്ക് മുന്നില്. ഛത്രപതി കാഞ്ഞങ്ങാട് ഇതാ ഒരു പ്രതിരോധവും നിങ്ങൾക്ക് മുന്നിൽ അടിയറ പറയില്ല. പ്രതിരോധത്തിന്റെ കൊത്തകൊത്തലെന്ന് തകർത്തറിയണം. രഞ്ജു അടൂരല്ല സച്ചിൻ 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 ഭാരതത്തിന്റെ സൈനികരുടെ തല ഐതിഹാസികമായ പോരാട്ട ചരിത്രത്തിലൂടെ കടന്നു മുന്നിലെയാണ് കമ്പനി പോരാട്ടത്തിന്റെ വാസ്തവികതയിലേക്ക് വെളിച്ചം വീശുന്നതുമായി ഒരു മിനിറ്റ് കൈവളയത്തിലേക്ക് പിടിച്ചു കയർത്തു. ആവേശകരമായ മറ്റൊരു പോരാട്ടത്തിന്റെ സൂത്രധാരന്മാരായി തെരുവശത്തെ ഛത്രപതിയുടെ പോരാളികളുടെ നല്ല പിറകിലേക്ക് കുതിക്കുകയാണ്. മറുവശത്ത് നമോ ഫ്രണ്ട്സ് ഒന്ന് കൈയടിച്ച കാണികള്. ഛത്രപതി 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 എന്നും പാട്ടപ്പെട്ട നാമം ഞങ്ങളുടേത് മാത്രമാണ്. നമോ ഫ്രണ്ട്സ് കാഞ്ഞങ്ങാട് കാലത്തിന്റെ പൂർണ്ണതത്തെ പറഞ്ഞയിക്കാൻ വന്ന യാഥാശ്യങ്ങൾ പോലെ ഈ മണ്ണിൽ